എലവഞ്ചേരി പഞ്ചായത്തിലെ പുഴപ്പാറ എന്ന പ്രദേശത്താണുള്ളത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ കനത്ത മഴയിൽ ഈ മലവെള്ളം മുഴുവൻ ഒലിച്ചു വന്ന് ഈ പാലത്തിന് മുകളിലൂടെ എല്ലാം പോകുന്നു നമുക്ക് കാണാൻ കഴിയും. വളരെ കഷ്ടപ്പെട്ടാൽ മാത്രമേ ഈ പാലം കടക്കാൻ കഴിയും. കുറച്ചു നേരം ഇവിടുത്തുള്ള കൃഷിക്കാർ ഇവിടെ വന്ന് ഈ പാലമെല്ലാം വൃത്തിയാക്കി, പക്ഷെ ബാക്കി ഇപ്പോഴും അവിടെ തന്നെ അടിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വശത്ത് നോക്കിയാൽ കാണാം മലയിൽ നിന്ന് വന്ന വെള്ളം, നല്ല നമ്മൾ വെള്ളച്ചാട്ടങ്ങളൊക്കെ ദൃശ്യങ്ങളിൽ നമ്മൾ മാതൃഭൂമി ന്യൂസ് കാണിച്ചതാണ്. ആ വെള്ളച്ചാട്ടങ്ങളുള്ള വെള്ളമാണ് ഇങ്ങനെ ഒഴുകിയെത്തി. ഇന്നലെ പകൽ മൊത്തം ഇതിന് മുകളിലൂടെ വെള്ളം ഒഴുകിപ്പോയതാണ്. ഇപ്പോൾ നമുക്ക് ഈ പാലം കാണാം. ഇത്രയും ഈ ചെടികളെല്ലാം തന്നെ വന്ന് അടിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇതുവരെ ആളുകൾ വൃത്തിയാക്കി, ഇനി അപ്പുറത്ത് കടന്നാൽ മാത്രമേ പച്ചക്കറി കൃഷി നശിച്ചത്, പാവലെല്ലാം പന്തലെല്ലാം വീണ് നശിച്ച ആ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ കഴിയുള്ളൂ. എന്തായാലും നമുക്ക് പോയേ പറ്റുള്ളൂ. കർഷകരുടെ ദുരിതം കണ്ണീര് നമുക്കത് കാണിക്കാൻ കുറച്ച് സാഹസപ്പെട്ടാണെങ്കിലും നമുക്ക് അവിടേക്ക് പോകാം. അവിടെ കർഷകരുണ്ട്. ഇവിടെ മൊത്തം വെള്ളം കുത്തിയൊലിച്ച് വന്ന് ഈ പന്തൽ മാത്രം, ഈ ഇരുമ്പിൻ്റെ പന്തലാണ്, സ്ഥിരം പന്തൽ എന്ന ആ പന്തൽ മൊത്തം കുത്തിയൊലിച്ച് പോയിരിക്കുകയാണ്. പന്തല് കാല് പോലും ആ കല്ലിൻ്റെ കരിങ്കല്ലിൻ്റെ കാലാണ്, സ്ഥിരമായിട്ട് ഉണ്ടാകുന്ന പന്തലാണ്. അത് മൊത്തം കുത്തിയൊലിച്ച് അങ്ങ് പോയിരിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. ഇവിടെ ഉണ്ടായിരുന്ന പാവയ്ക്ക, ബാക്കി ഇടവേളയായിട്ട ചേനയും മറ്റ് എല്ലാ പച്ചക്കറികളും നശിച്ചിരിക്കുകയാണ്. 3.5 ഏക്കറാണ് മൊത്തം പാവൽ പടവലം മൊത്തം നശിച്ചു പോയി. പിന്നെ ഇത് ഓണത്തിന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയതാണ് ഈ ആ ഒടുവിലത്തെ പന്തൽ, അതും വീണുപോയി. ഇപ്പോൾ ഒരു രക്ഷയില്ല. ഗവൺമെൻറ് എന്ത് സബ്സിഡി കിട്ടുന്നു തരും എന്നുള്ളതൊന്നും അറിയില്ല. ഇപ്പോൾ ഈ പാലമാണ് ഇപ്പോൾ നമ്മൾക്ക് ഒരു ഭീഷണിയായിട്ട് വന്ന്, അതിൽ വന്ന് ചപ്പ് ചവറ് വന്ന് അടഞ്ഞ കാരണമാണ് പുഴ ദിശ മാറി വന്ന് ഈ പന്തലിനെ തള്ളിയിടാൻ തന്നെ കാരണം. പാലം ഇല്ല നിങ്ങൾ എങ്ങനെ ഇങ്ങോട്ട് കടക്കാൻ പറ്റും? വെള്ളം വന്നാൽ കടക്കാൻ പറ്റും? പാലം ഇല്ല പറഞ്ഞാൽ കടക്കാനും പറ്റില്ല. നീന്തി നേരത്തെ എല്ലാം നീന്തി അക്കരയിൽ നിന്ന് നീന്തി വന്നതാണ്. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം ഇതിപ്പോ ഓണത്തിന് വിപണി ലക്ഷ്യമിട്ടാണ് ഈ പച്ചക്കറി എല്ലാം തന്നെ ഉണ്ടാക്കിയത്. പക്ഷേ കുറച്ച് ഭാഗത്തെല്ലാം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ നേരത്തെ കാണിച്ച സ്ഥലങ്ങളിൽ പാവലൊക്കെ എല്ലാം കാണാൻ കഴിയുന്നു. പക്ഷേ ഇവിടെ പാവൽ ഒന്നും ഇല്ല എന്ന് തന്നെ പറയാം. മറ്റു ഭാഗത്ത് നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന ആ പ്രദേശത്ത് ആ പാവലിൽ തന്നെ വെള്ളം കയറിയിട്ടും നശിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ 2 വർഷം വലിയ കുഴപ്പമില്ലാതെയായിരുന്നു ഇവിടുത്തെ കർഷകർ ഈ പച്ചക്കറി വിറ്റ് അത്യാവശ്യം നല്ലൊരു വരുമാനം കണ്ടെത്തിയത്. പക്ഷേ ഇത്തവണ അതില്ല, വലിയ നഷ്ടമാണ്. ഓണം ആ വിപണി അല്ലെങ്കിൽ ഓണം എന്നുള്ളത് കർഷകർക്ക് ഈ പാലക്കാട്ടെ കർഷകർക്ക് ഇപ്പോൾ പെയ്യുന്ന മഴ പോലെ തന്നെ കണ്ണീരായിട്ട് മാറിയിരിക്കുകയാണ്. ജി പ്രസാദ് കുമാർ, മാതൃഭൂമി ന്യൂസ്, പാലക്കാട്.